ഹലോ നമസ്കാരം എം എൻ ജെ വ്ളോഗിൻ്റെ ആദ്യത്തെ വീഡിയോയാണിത്. ഈ വീഡിയോയിൽ നമ്മൾ ആദ്യമായി പരിചയപ്പെടാൻ പോകുന്നത് ബൗൾ താമര വിത്തുകൾ എങ്ങനെ നട്ടുപരിപാലിക്കാം. നമ്മുടെ വീടുകളിലും താമര മൊട്ടുകൾ വിരിയിച്ചെടുക്കാൻ നമുക്ക് സാധിക്കും. അതിനുവേണ്ടി താമരയുടെ വിത്ത് ആദ്യമായി നമ്മൾ ശേഖരിക്കണം. വിത്ത് ശേഖരിച്ചതിന് ശേഷം അത് നടീൽ പ്രക്രിയ കുറച്ച് ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വിശദമായി പറഞ്ഞു തരാം. അതിനുശേഷം നമുക്ക് കാണാം എങ്ങനെയാണ്. ഞാനിവിടെ കുറച്ച് വിത്തുകൾ ശേഖരിച്ച് അതിൽ നിന്നും കുറച്ച് തൈകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ആ തൈകൾ എങ്ങനെ നടുന്നത് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് താമരയുടെ വിത്ത്. ഈ വിത്തിന് ഇപ്പോൾ ഞാൻ വെള്ളത്തിലിട്ട് കുതിർത്തത് കൊണ്ട് കുറച്ച് ഫ്രണ്ട് വശം കുറച്ച് പോയിട്ടുണ്ട്. എന്നാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇത് ഒരു കൂർത്ത അറ്റമുണ്ട്. ഈ കൂർത്ത അഗ്രം നമ്മൾ ഒന്നും ചെയ്യരുത്. ഈ താമര വിത്തുകൾ എന്ന് പറഞ്ഞാൽ സാധാരണ ഇതിന് നല്ല കട്ടിയുള്ളതാണ്. ഒരു 200 വർഷം വരെ ഭൂമിയിൽ ഇത് മുളയ്ക്കാതെ ഒരു കുഴപ്പമുള്ള ഇല്ലാതെ കിടക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ വിത്ത് തന്നെ ഇത് ആദ്യം നമ്മുടെ ഈ ബെല്ലി ബട്ടൺ ഷേപ്പുള്ള ഒരു സൈഡ്, ആ സൈഡ് നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ ഒരു റഫായിട്ടുള്ളൊരു പ്രതലത്തിൽ നന്നായിട്ട് ഉരയ്ക്കണം. ഉരച്ചു കഴിഞ്ഞാൽ ഇതുപോലെ ഈ വൈറ്റ് കളറ് കാണുന്നത് വരെ ഉരയ്ക്കണം. അതിനുശേഷം നമ്മൾ ഒരു കുപ്പിയിൽ വെള്ളമെടുത്ത് അതിൽ ഇട്ട് വെക്കണം. ഇതായിപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാൻ 2 ഗ്ലാസ്സുകൾ, ഒരു മുറിച്ച കുപ്പിയാണിത്. ഗ്ലാസ്സുകളിലാണ്, ഗ്ലാസ്സുകളിലും വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ഏതെങ്കിലും ബോട്ടിൽസ് ഉണ്ടെങ്കിൽ അത് മുറിച്ചിട്ട് അതിൽ വെള്ളം എടുത്തിട്ട് നമുക്ക് വെക്കാം. ഇപ്പോൾ എൻ്റെ താമര, ഞാൻ നട്ട താമര വിത്തുകളിൽ 1-2 എണ്ണം ഇപ്പോൾ മുളച്ചിട്ടുണ്ട്. അതിൻ്റെ ഇലയൊക്കെ ഇങ്ങനെ വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ വിത്തുകൾ ബെല്ലി ബട്ടൺ സൈഡ് ഉരച്ചതിന് ശേഷം നന്നായിട്ട് ആ ഒരു വൈറ്റ് കളർ കാണുന്നത് വരെ നമ്മൾ റഫായിട്ടുള്ള സർഫേസിൽ നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. അതിനുശേഷം അത് 1 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ്സുകളിൽ എടുത്ത് വച്ചിരിക്കുന്ന ആ ബെല്ലി ബട്ടൺ സൈഡ് കട്ടി കുറച്ചതിന് ശേഷം ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന വിത്തുകൾ ഏകദേശം ഒരു 4 ദിവസം ആകുമ്പോഴത്തേക്കും അതിന് മുള വന്നു തുടങ്ങും. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ശരിക്കും ഈ വിത്തുകൾ ഗ്ലാസ്സിൽ വെള്ളത്തിലിട്ടതിന് ശേഷം ഓരോ ദിവസവും നമ്മൾ വെള്ളം മാറി കൊടുക്കണം. ഓരോ ദിവസം വെള്ളം മാറ്റി കൊടുക്കേണ്ടതാണ്. കാരണം അത് ആ വിത്ത് അതിൽ കുതിർന്ന് കഴിയുമ്പോഴത്തേക്കും വെള്ളത്തിൻ്റെ കളർ ഒരു ബ്രൗൺ കളറിലേക്കൊക്കെ വരും. അപ്പോൾ മാറി കൊടുത്തോണ്ടിരിക്കും, എല്ലാ ദിവസവും വെള്ളം മാറണം. അപ്പോൾ എന്നിട്ട് അത് ഇരുണ്ട റൂമുകളിലൊന്നും വെക്കാൻ പാടില്ല. അത് വെക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ നല്ല സൂര്യപ്രകാശം അടിക്കുന്ന ഒരു പ്രദേശത്ത് എവിടെയെങ്കിലുമാണ് വെക്കേണ്ടത്. ജനൽ സൈഡിലോ അല്ലെങ്കിൽ പുറത്തെവിടെയെങ്കിലും. മഴ ഒന്നും, മഴയൊക്കെ ഉള്ള സമയമാണെങ്കിൽ മഴ നനയാത്തതുപോലെ നല്ല സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലുള്ള സ്ഥലത്ത് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മുള വരും. അപ്പോൾ ഒരു 4 ദിവസം കൊണ്ട് തന്നെ മുള വരും. പിന്നെ പെട്ടെന്ന് മുള വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് വളർന്ന് വളരാൻ തുടങ്ങും. അപ്പോൾ നമുക്ക് ഇത് താമര എങ്ങനെയാണ് നടുന്നത് എന്ന് നോക്കിയാലോ. ഇപ്പോൾ ഞാനത് നടാൻ വേണ്ടിയിട്ട് ശരിക്കും ഒരു ബേസ് നമുക്കിപ്പോൾ വേണമെങ്കിൽ ബൗൾ താമര എന്നാണ് ഇത് പറയുന്നത്. നമ്മുടെ വലിയ വലിയ കുളങ്ങളിൽ വേണമെങ്കിൽ വിടാം, പക്ഷേ അതിൽ നല്ലത് നമുക്ക് വീടുകളിലൊക്കെ നല്ല അലങ്കാരത്തിന് വേണ്ടിയിട്ട് വയ്ക്കാനാണ് കൂടുതലായിട്ടും ഈ താമര ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു ചെറിയ ടാങ്ക് ഉണ്ടാക്കി നമുക്കതിൽ വെക്കാൻ സാധിക്കും. അതുമല്ലെങ്കിൽ ടാങ്കിന് പകരം നമുക്ക് ചെറിയ ബേസിനുകൾ, കുറച്ച് വലിപ്പം കൂടിയ ബേസിനുകൾ ഉണ്ടെങ്കിൽ അത് അതിൽ തന്നെ നമുക്ക് വെള്ളം നിറച്ച് ഇത് നടാൻ സാധിക്കും. അതെങ്ങനെയാണ് നടന്നത് നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, ഞാനിത് നടുന്നതിന് വേണ്ടി, ഈ താമര കിളിർപ്പിച്ച താമര നടുന്നതിന് വേണ്ടി ഞാനൊരു ഒരു ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അപ്പോൾ നമ്മുടെ മുറ്റത്ത് ചിപ്സാണ് ഇട്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എളുപ്പമായി. കുറച്ച് കുഴിയൊന്നും എടുക്കാതെ തന്നെ അല്പം ചിപ്സ് മാറ്റിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഈ ബേസിൻ ഇറക്കി വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഭംഗിയായിരിക്കും. നമ്മൾ ശരിക്കും ഒരു മുറ്റത്തിൻ്റെ ലെവലിൽ നിന്ന് നോക്കുവാണെങ്കിൽ ശരിക്കും ഒരു ചെറിയൊരു ടാങ്ക് പോലെ തന്നെ നമുക്ക് ഒരു ഫീലിംഗ് ഉണ്ടാവും. അതുപോലെ തന്നെ ഞാൻ ബേസിൻ മാത്രമല്ല വേറൊരു ചെറിയൊരു ടാങ്ക് കൂടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ശരിക്കും മണ്ണിൽ ചെറിയൊരു കുഴിയെടുത്തതിന് ശേഷം അതിൽ പ്ലാസ്റ്റിക് വിരിച്ചിട്ട് ഒരു ടാങ്ക് തയ്യാറാക്കിയിട്ടുണ്ട്. അതിൽ കുറച്ച് ചെറിയ മീൻ കുഞ്ഞുങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഈ മീൻ കുഞ്ഞുങ്ങളെയൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിൽ താമര ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണുമ്പോൾ ഒരു പ്രത്യേക രസമല്ലേ. അപ്പോൾ ഇത് രണ്ടുമുണ്ട്, ഞാൻ ഒന്ന് ഈ ടാങ്കിലും മറ്റൊന്ന് മുമ്പ് കാണിച്ച ബേസിനിലും നടാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ താമര നടുന്നതിന് വേണ്ടി നമുക്ക് ഒരു ചെറിയൊരു പാത്രം കൂടെ വേണം. അത് ഇതുപോലൊരു ചട്ടി എടുക്കുവാണെങ്കിൽ അതായിരിക്കും നല്ലത്. ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലുള്ള ഒരു മൂട് പൊട്ടിയൊരു ചട്ടിയാണ് എടുത്തിരിക്കുന്നത്. ഈ വീട്ടിൽ ഉപയോഗിക്കാത്തതോ അല്ലെങ്കിൽ അത്യാവശ്യം ചെറിയൊരു ഡാമേജൊക്കെ പറ്റിയതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുകൊണ്ട് നമുക്ക് ഇത് വെള്ളത്തിൽ ഇറക്കി വെക്കാൻ പറ്റുകയാണ്. ഇതിനുള്ളിൽ നമ്മൾ മണ്ണും ചെളിയും എന്തെങ്കിലും ചാണകപ്പൊടി എന്തുണ്ടെങ്കിൽ അതൊക്കെ നിറച്ചിട്ട് വിത്ത് നട്ട് വെള്ളത്തിൽ ഇറക്കി വെക്കേണ്ടതാണ്. അപ്പോൾ മുമ്പ് കാണിച്ചതുപോലത്തെ ടാങ്കിലാണെങ്കിലും ബേസിനിലാണെങ്കിലും നമ്മളിത് ഇതിൽ താമര നട്ടതിന് ശേഷം വെള്ളത്തിൽ ഇറക്കി വെച്ച് പിന്നീട് അതിൽ വെള്ളം നിറയ്ക്കുക. അത് അതിലിറക്കി വെച്ചതിന് ശേഷം വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. ഹായ്, അപ്പോൾ നമ്മൾ താമര കിളിപ്പിച്ച് വെച്ചിരിക്കുന്ന താമരയാണിത്. ഇത് നമ്മൾ നടാൻ പോകുന്നത് ഈ ചട്ടിയിലേക്ക്. ഇതിൽ മണ്ണും ചാണകവും എല്ലാം കൂടെ മിക്സാക്കി നിറച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിത് നട്ട് നോക്കാം. ഓക്കെ, നമ്മൾ ഈ താമര ഇതിലേക്ക് ഈ ചട്ടിയിലേക്ക് നടാൻ പോവുകയാണ്. നടാനായി ആദ്യം നമ്മൾ ഇതിൻ്റെ നടുവശത്തായിട്ട് ചെറിയൊരു കുഴി എടുക്കുക. അപ്പോൾ ഈ മണ്ണിൽ അത്യാവശ്യം വളം എന്തെങ്കിലും അർക്കപ്പൊടിയും കരിയും ചാണകപ്പൊടിയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് നടുന്നതെങ്കിൽ നല്ലതായിരിക്കും. കാരണം നന്നായിട്ട് വളമുള്ള മണ്ണാണെങ്കിൽ ചെളിയാണെങ്കിൽ ശരിക്കും ഈ താമര നന്നായിട്ട് വളരുകയും നല്ല പൂ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ആദ്യത്തെ താമര നടാം. കിട്ടുന്നുണ്ടോ? അപ്പോൾ നോക്ക്, ഇതാണ് ഇത് വേര് വന്നിട്ടുണ്ട്. വേര് വന്നു തുടങ്ങി നമ്മളിത് നടാൻ പോകും. എൻ്റെ ഇലയൊക്കെ നീണ്ടു വരുന്നുണ്ട്. നമ്മൾ ഇതിലേക്ക് നടുന്നു. അപ്പോൾ നമ്മളിതിൽ രണ്ടെണ്ണം നടുന്നുണ്ട്, അതുകൊണ്ടാണ് ഒരു സൈഡിലേക്കായിട്ട് നട്ട് വെച്ചത്. ഓക്കെ, ഇതാ വേര് കണ്ടോ. ഇതിന് നമ്മൾ നടണം. ഒന്നുകൂടി ഉണ്ട് കേട്ടോ, മൂന്നെണ്ണം ഉണ്ട്. അപ്പോൾ ഇതിന് ചെറുതായിട്ട് വേര് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിത് വേര് വരുന്നത് വരെ നമ്മൾ മാറ്റി വെക്കണം. ഇത് നടുന്നില്ല, നമ്മൾ വേര് വന്നതിന് ശേഷം നമുക്ക് നട്ടാൽ മതി. അല്ലെങ്കിൽ പിന്നെ അതിന് എന്തെങ്കിലും കുഴപ്പം സംഭവിക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട്. അപ്പോൾ നമ്മൾ താമര ചട്ടിയിൽ നട്ട് കഴിഞ്ഞു. നട്ടതിന് ശേഷം ഇനി നമുക്ക് ഇതിൻ്റെ ഈ വെള്ളത്തിൽ ഇറക്കി വെക്കുമ്പോൾ ചിലപ്പോൾ ഇതിലെ മണ്ണും വളമൊക്കെ ചിലപ്പം വെള്ളത്തിലേക്ക് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഇത് മണ്ണ് പോകാതിരിക്കാൻ വേണ്ടി ഇതിൻ്റെ മുകളിൽ ചെറിയ മെറ്റൽ കഷ്ണങ്ങൾ നിറച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ നട്ട താമരയുടെ വളവും മണ്ണൊന്നും വെള്ളത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെറിയ മെറ്റൽ കഷ്ണങ്ങൾ ഇതിനുള്ളിൽ നിരത്തി കൊടുക്കണം. മെറ്റൽ കഷ്ണങ്ങൾ നിരത്തുവാണെങ്കിൽ ഇതൊന്നും വെള്ളത്തിലേക്ക് കലർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ മെറ്റൽ കഷ്ണങ്ങൾ നിറച്ചതിന് ശേഷം പതുക്കെ വെള്ളത്തിലേക്ക് ഇറക്കി വെക്കുക. ഓക്കെ, പതുക്കെ വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ബാക്കിയുള്ള കുറച്ച് വെള്ളം ഓൾറെഡി ഇതിൻ്റെ അകത്ത് നിന്ന്, ഇന്നലെ ഇന്നൊക്കെ നല്ല മഴയുണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് വെള്ളം ഓൾറെഡി ഇതിൻ്റെ അകത്തുണ്ട്. അപ്പോൾ ബാക്കി നമ്മൾ വെള്ളം നിറച്ച് കൊടുക്കണം. അപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മൾ താമര നട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം നോക്കാം
ബേസിൽ നിറയെ വെള്ളം എടുത്തതിന് ശേഷം ആ ബൗൾ ഉള്ളിലേക്ക് വെള്ളത്തിലേക്ക് ഇറക്കി വെച്ചപ്പോൾ അതിൻ്റെ ഇല മാത്രം അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് നല്ലൊരു നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. വലിയ ചിലവൊന്നും ഇല്ലാതെ വീട്ടിലുള്ള ചെറിയൊരു ചട്ടിയിൽ മണ്ണും വളവും നിറച്ച് നമുക്ക് തന്നെ ചെയ്യാവുന്നതാണ്. ഈ താമര വിത്തുകൾ എനിക്ക് ഞാൻ ഓൺലൈനിൽ വരുത്തിച്ചതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ലഭ്യമാകുന്ന നമ്പർ ഞാൻ നിങ്ങൾക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തപാലിൽ അയച്ചു തരുന്നതായിരിക്കും. ഏകദേശം 200 രൂപയ്ക്ക് 8 വിത്തുകൾ തരും. പല ഡിഫറെൻ്റ് കളറുകൾ ഉള്ള വിത്തുകളായിരിക്കും. ഏതൊക്കെ കളറുകളാണെന്ന് ഇത് വിരിഞ്ഞ് ഇതിൽ പൂവുണ്ടായതിന് ശേഷം മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. എന്നാലും ഞാൻ ആ നമ്പർ അവരുടെ ഓൺലൈനിൽ താമര വിത്തുകൾ ലഭ്യമാകുന്ന നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അതിൽ കോൺടാക്ട് ചെയ്താൽ താമര വിത്തുകൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ വ്ലോഗ് തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്കിനിയും പിന്നീട് അങ്ങോട്ട് പുതിയ പുതിയ വീഡിയോകൾ ചെയ്യാനുള്ളൊരു പ്രചോദനമാകുകയുള്ളൂ. എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. താങ്ക് യു സോ മച്ച്. ബൈ.